നമസ്കാരം, ഡ്രൈവൻറ്റേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ പിന്നെയും കോട്ടയം വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ബസ്സിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. RG ഹോൾഡേഴ്സ് എന്ന് പറഞ്ഞ ബസ്സാണിത്. ഇതിൻ്റെ വീഡിയോ ആണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുന്നേ നമുക്ക് RG ഹോൾഡേഴ്സിൻ്റെ ഷെഡൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ RG ഹോൾഡേഴ്സിൻ്റെ ഷെഡ്. ഇതാണ് നമ്മുടെ ഓണർ ചേട്ടാ കേട്ടോ. ഇങ്ങോട്ട് നിൽക്ക്. എന്താ പേര്? എൻ്റെ പേര് ഡോണ്. ഇതിൻ്റെ ഓണറാണ് കേട്ടോ. ഓണറിൻ്റെ മകനാണ്. പിന്നെ അതുപോലെ ഇവർ രണ്ടുപേരും ഇതിലത്തെ ഡ്രൈവർമാരാണ്. ഈ റെഡ് ബസ്സിലത്തെ ഡ്രൈവറാണ് ചേട്ടനല്ലേ? എന്താ പേര്? അനൂപ് ചേട്ടൻ. പിന്നെ ചേട്ടൻ്റെ പേര്? അജി. നമുക്ക് വേറൊരു ബസ് കൂടി ഉണ്ടല്ലേ? അത് സെറ്റ് വർക്കിന് കയറ്റിയിരിക്കും. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാം അല്ലേ? അതിന് മുന്നേ കുറച്ച് വണ്ടികൾ കാട്ടിത്തരാം കേട്ടോ. പണ്ട് ബാഹുബലിയുടെ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടുള്ള ആ ബസ്സാണിത്. ഭയങ്കര ഫേമസ് വണ്ടിയായിരുന്നു ഇത്. ഇപ്പം അതിൻ്റെ സ്റ്റിക്കറൊക്കെ കളഞ്ഞു അല്ലേ? റിമൂവ് ചെയ്തു അല്ലേ? ഇതൊരു ഗംഭീര സംഭവമാണ് ഇപ്പോഴും. പക്ഷേ എൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഒരു സ്റ്റിക്കറൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ടാറ്റയുടെ ഒരു മാർക്കോ പോളോ കിടക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കയറാം കേട്ടോ. എന്താണ്? കണ്ണപ്പ മോഡലല്ലേ? ഓക്കെ. ഇതിന് ഇൻറ്റീരിയർ കണ്ണപ്പ മോഡലാണ് ചെയ്തേക്കണല്ലേ? ഓക്കെ. ഇതിൻ്റെ എക്സ്റ്റീരിയർ ഇപ്പം ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ കേട്ടോ. ഇത് എത്ര സീറ്റാണ് ചേട്ടാ? 33 സീറ്റ്. 33 അല്ലേ? 33 സീറ്റ് വണ്ടിയാണ്. നമ്മുടെ പ്രകാശ് നമ്മുടെ പുതിയ മോഡൽ ഇതേപോലത്തെ മോഡലാണ് ശരിക്കും ഈ വണ്ടി കിട്ടിയേക്കണേ. ശരിക്കും അകലിൽ നിന്നൊക്കെ വരുമ്പോഴേ ആ വണ്ടി തന്നെ വരണത് തോന്നും. നമുക്ക് ഉള്ളിലേക്ക് കയറാം കേട്ടോ. മാർക്കോ പോളിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ കേട്ടോ. ശരിക്കും പ്രകാശിലൊക്കെ കിട്ടിയ അതേ ഫീലാണ് എനിക്ക് തോന്നുന്നത്. പ്രകാശിലൊക്കെ കാണുന്ന അതേ ടൈപ്പ് സീറ്റിനെ ഇതിലും കാണുന്നത്. അതുപോലെ തന്നെ എനിക്ക് വലിയ വ്യത്യാസം തോന്നുന്നില്ല. ബാക്കിലായിട്ട് RG ഹോളിഡേയ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതുപോലെ സ്പീക്കറൊക്കെയാണ് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് അവസ്ഥകൾ. ശരിക്കും പ്രകാശിൻ്റെ കുട്ടിരൂപം എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും പ്രകാശിൽ കിട്ടിയ അതേപോലെ തന്നെയാണ് കണ്ടില്ലേ? ഇവിടെ വരുമ്പോൾ ആ ലൈറ്റ്സും അതുപോലെ AC ബ്ലോറ് അതുപോലെ തന്നെ ഇവിടെ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ പ്രകാശിൻ്റെ ആ ചെറിയ രൂപം അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ ഹാൻഡ് റെസ്റ്റൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ പ്ലാറ്റ്ഫോം അത് നമ്മുടെ അലുമിനിയം പ്ലാറ്റ്ഫോമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓവറോൾ മോശമില്ല കേട്ടോ. നല്ല സെറ്റപ്പ് ഇൻറ്റീരിയറൊക്കെ. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരു TV കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡ്രൈവിംഗ് ക്യാബിനാണ് ഈ കാണുന്നത്. പ്രകാശിലത്തെ പോലെ തന്നെ സെറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലൊക്കെ ഉണ്ടോ. ടാറ്റയുടെ ഒരു എംബളം സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് ഈ കാണുന്നത്. പിന്നെ അതിൻ്റെ ഡാഷ് യൂണിറ്റാണ് ഈ കാണുന്നത്. ശരിക്കും നമ്മുടെ ബസ്സിൻ്റെ അതേ സിസ്റ്റം തന്നെ ഇതിലും കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു കുട്ടി രൂപം. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് ഫ്രണ്ടിൽ തന്നെ തുടങ്ങാം അല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുന്നേ ഞാൻ ഈ വണ്ടിയല്ല കേട്ടോ റിവ്യൂ ചെയ്യണത്. നമുക്കൊരു സെറ്റ് വർക്ക് ചെയ്യാനായിട്ട് വേറൊരു വണ്ടി കൂടിയും കൊണ്ടുപോയിട്ടുണ്ട് വർക്ക്ഷോപ്പിൽ. ആ വണ്ടിയുടെ വീഡിയോ നമ്മൾ ചെയ്യണത്. ഒപ്പം ഈ വണ്ടിയും കാണിച്ചു എന്ന് മാത്രം. കാരണം എന്താ വെച്ചാൽ ഈ ബസ്സും ഇനി കാണിക്കാൻ പോകുന്നൊരു വണ്ടിയുണ്ട്. അങ്ങനെ 2 വണ്ടി ഇവർ ബൾക്കായിട്ട് ഒരുമിച്ചെടുത്ത വണ്ടികളാണ്. 2 Zedone ആണ് എടുത്തിട്ടുള്ളത്. പുത്തൻ രണ്ട് വണ്ടികളാണ് കേട്ടോ. BS4 വണ്ടികളാണ് രണ്ടും. അപ്പോൾ മറ്റേ വണ്ടിയുടെ റിവ്യൂ നമുക്ക് കറക്റ്റായിട്ട് എടുക്കുന്നത്. അതിൻ്റെ സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയണത്. അത് മാത്രമല്ല ആ വണ്ടിയുടെ സെറ്റ് വർക്ക് ചെയ്യണ എക്സ്ട്രീം ഓഡിയോസിൻ്റെ കാര്യങ്ങളും ഞാൻ അതിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൽ ഈ വണ്ടിയെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് RG ഹോൾഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് വിൻഷീൽഡിൻ്റെ മുകളിൽ വലിയ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നീരാളി എന്ന് പറഞ്ഞ ഒരു പെറ്റ് നെയിം ഇവിടെ കാണാൻ പറ്റും. അതുപോലെ ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് പറഞ്ഞ സ്റ്റിക്കറൊക്കെ ഒടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുകയാണെങ്കിൽ ഒരു പ്രത്യേക ടൈപ്പ് ഡിസൈനാണ് കേട്ടോ. ഡിസൈനിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു റെഡ് തീമിലാണ് ഇതിൻ്റെ ഡിസൈനിങ് വർക്കുകൾ വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഷെയ്ഡോട് കൂടിയിട്ടാണ് ഡിസൈനിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിരിക്കുന്നുണ്ട്. നീരാളി കൊണ്ടുള്ളൊരു ബാഡ്ജിങ്ങൊക്കെ നമുക്ക് ഇവിടെ കാണാം കേട്ടോ. പിന്നെന്താ ഓവറോൾ നന്നായിട്ടുണ്ട് വണ്ടി.
പിന്നെ RG ഹോൾഡേഴ്സാണ് ഏറ്റവും കൂടുതൽ ഗ്രാഫിക്സ് വർക്കുകളും അങ്ങനെ സംഭവങ്ങളൊക്കെ ആദ്യമായിട്ട് കോട്ടയത്ത് കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാർ. ഇപ്പോൾ പറയുകയാണെങ്കിൽ നമ്മുടെ ബാഹുബലി ബസ്സൊക്കെ ഉണ്ടല്ലോ, അവതാർ ബസ്, അതൊക്കെ ഇവരുടെ വണ്ടിയായിരുന്നു. ആദ്യമായിട്ട് അങ്ങനത്തെ ഡിസൈനിങ് ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത് ഇവരായിരുന്നു കോട്ടയത്ത്, RG ഹോൾഡേഴ്സ്. ഇവിടെ അവരുടെ RG ഹോൾഡേഴ്സ് കൊണ്ടുള്ള നെയിമിങ്ങൊക്കെ കാണാം കേട്ടോ. AC ആണ് വണ്ടി. എന്തായാലും നന്നായിട്ടുണ്ട് വണ്ടി, കാണാനൊക്കെ നല്ല എമണ്ടൻ ഹൈറ്റാണ്. നമുക്ക് വണ്ടി ഉള്ളിൽ കൂടെ ഒന്ന് കയറി നോക്കാം കേട്ടോ. ഉള്ളിൽ കയറിയാലേ ഒരു എന്താ പറയുക, ഒരു ഓറഞ്ച് തീമിലാണ് ഇതിൻ്റെ സീറ്റ് കവറുകളൊക്കെ ചെയ്തിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. RG ഹോൾഡേഴ്സ് കൊണ്ടുള്ള അവരുടെ ആ നെയിമിങ്ങൊക്കെ ഇതിൽ കാണാൻ പറ്റും നമുക്ക്. പിന്നെ നമ്മൾ സ്ഥിരം പറഞ്ഞ പോലെ സെഡ്വണിൽ വരുന്ന എന്താണോ അല്ലെങ്കിൽ പ്രകാശിൽ വരുന്ന എന്താണോ അതൊക്കെ ഇതിൽ കാണാൻ സാധിക്കും, അത്ര തന്നെ. പിന്നെ ബാക്കിൽ വന്ന ഇതുപോലുള്ള ഒരു യൂണിറ്റ് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ ടോപ്പ് പോർഷനൊക്കെ നോക്കി, മറ്റുള്ള ബസ് പോലെ അല്ല കേട്ടോ, കുറേ വ്യത്യാസമുണ്ട്. ഇങ്ങനൊരു പാനലൊന്നും മറ്റുള്ള വണ്ടികളിൽ ഞാൻ കണ്ടിട്ടില്ല. ഒരു പാനലിൻ്റെ ഉള്ളിലാണ് കുറേ ലൈറ്റും സംഭവം കൊടുത്തേക്കണേ. പിന്നെ അവിടെ നിന്ന് വരികയാണെങ്കിൽ കണ്ടില്ലേ, ഇതൊക്കെ എടുത്ത് പ്ലൈവുഡൊക്കെ അടിച്ചിട്ട് സ്പെഷ്യലായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് സംഭവം. അത് ടോപ്പ് പോർഷൻ കംപ്ലീറ്റ് ഇതേപോലത്തെ സംഭവം വെച്ചിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ ഇതുപോലെ ഡിസൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഈ ഡിസൈനിങ്ങൊക്കെ രാത്രി സമയത്ത് കത്തും, അപ്പോൾ നല്ല ലുക്കായിരിക്കും സംഭവം രാത്രിയൊക്കെ കാണാൻ. മൊത്തത്തിൽ ഒരു ഓറഞ്ച് തീമിലാണ് വണ്ടി ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. കർട്ടനൊക്കെ ഓറഞ്ചാണ് കേട്ടോ, അതുപോലെ സീറ്റിൻ്റെ കവറും ഓറഞ്ചാണ്. അപ്പോൾ വണ്ടി ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഒരു ഓറഞ്ച് ഫീലാണ് നമുക്ക് കിട്ടുക. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എന്നിട്ട് മറ്റൊരു വണ്ടി കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ വണ്ടിയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ വണ്ടി സെറ്റ് വർക്കിനായിട്ട് വർക്ക്ഷോപ്പിലാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് എക്സ്ട്രീം ഓഡിയോസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് കേട്ടോ. എക്സ്ട്രീം ഓഡിയോസിൻ്റെ ഓണർ ജിതിനാണ്. ഞാൻ ആളെ പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാണ്. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വേറെ വണ്ടികൾ കുറേ ഉണ്ട് കേട്ടോ. ഇത് ഏതാ വണ്ടി എന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ എക്സ്പ്ലോഡില്ലേ, എക്സ്പ്ലോഡിൻ്റെ വണ്ടികളാണ് ഈ കിടക്കുന്നത്. 2 വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് ശരിക്കും പ്രോപ്പർ പാമ്പാടിയിലാണ് കേട്ടോ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യണത്. ഏറ്റവും രസമായ സംഭവം പറഞ്ഞാലേ, ആ കാണുന്നുണ്ടോ, ആ കാണുന്ന ആ പറമ്പില്ലേ, അവിടെയാണ് നമ്മുടെ പാമ്പാടി രാജനെ, ആനേനെ കെട്ടിയിരിക്കുന്നത്. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? പക്ഷെ ഇന്ന് അവിടെ പാമ്പാടി രാജൻ ഇല്ല, അല്ലെങ്കിൽ പാമ്പാടി രാജൻ്റെ ഒരു വീഡിയോ നമുക്ക് എടുക്കാമായിരുന്നു. നമ്മളെപ്പോഴും ടൂറിസ്റ്റ് ബസ്സിൻ്റെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെപ്പോഴും സെറ്റ് വർക്ക് എന്ന് പറഞ്ഞ സംഭവം പറയാറുണ്ട്. എന്താണ് ഈ സെറ്റ് വർക്ക്? നമ്മുടെ ടൂറിസ്റ്റ് ബസ്സിൽ പ്രകാശ് ബോഡി കെട്ടി വരുമ്പോൾ സാധാരണ ഒരു ബോഡി ആയിട്ട് മാത്രമാണ് വരിക. ബാക്കിയുള്ള ഈ സെറ്റുകളും ലൈറ്റും സൗണ്ടും സംഭവങ്ങളൊക്കെ ചെയ്യണത് നമ്മൾ അഡീഷണൽ ആയിട്ടാണ്. അങ്ങനെ ചെയ്യുന്നൊരു സ്ഥാപനമാണ് ഈ എക്സ്ട്രീം സൗണ്ട് ബോക്സ്. അപ്പോൾ അവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ജിതിൻ ചേട്ടനാണ് അതിൻ്റെ ഓണർ. അപ്പോൾ അവിടെ വണ്ടികൾ ഇങ്ങനെ നിരന്നായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഓരോന്നോരോന്നായി കാട്ടിത്തരാം അവരുടെ വർക്കും അവരുടെ രീതികളും എന്തൊക്കെയാണ്. പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഈ സൗണ്ട് സിസ്റ്റം എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത്, എങ്ങനെ അതിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് കാട്ടുന്നൊരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. നമുക്ക് വർക്ക്ഷോപ്പിലേക്ക് ഉള്ളിലേക്ക് കയറാം. ഇവിടെയൊക്കെ ബസ്സുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് BMR, ടെമ്പോ ട്രാവലർ, പിന്നെ വേറൊരു ബസ് ഇതാ കിടക്കണം. ഇപ്പോൾ നമ്മൾ വേറൊരു സെറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബസ്സിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. നമ്മൾ സാധാരണ സെറ്റ് വർക്ക് കഴിഞ്ഞിട്ട് ഈ ഭാഗം ഞാൻ കാണിക്കാറുണ്ട്. ശരിക്കും ഇങ്ങനെയാണ്, പ്ലൈവുഡൊക്കെ അടിച്ചിട്ട് ഇങ്ങനെയൊരു സെറ്റപ്പ് ആദ്യം ഉണ്ടാക്കും. എന്നിട്ട് ആ സെറ്റപ്പിലാണ് ബാക്കിയുള്ള ഈ സെറ്റിൻ്റെ സംഭവങ്ങളൊക്കെ പിടിപ്പിക്കുക. കണ്ടില്ലേ ഈ എന്തൊക്കെ പരിപാടികളല്ലേ.
ഇതിപ്പോൾ ഒരു വുഡ്ലാൻഡ്സ് ഹോളിഡേയ്സ് എന്ന് പറഞ്ഞൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സെറ്റ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എയർ ക്ലീനറായി കാണണം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറാം. സീറ്റൊക്കെ വെച്ച് വെച്ചിരിക്കുകയാണ് കണ്ടില്ലേ. അതിൻ്റെ ആംപ്ലിഫയറും ആ സംഭവങ്ങളൊക്കെ പിടിപ്പിക്കുന്ന മുഴുവനായിട്ട് വർക്ക് കഴിഞ്ഞിട്ടില്ല, അത് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ പ്ലൈവുഡാണ് മൊത്തം. അതിൻ്റെ ഉള്ളിലാണ് ഇങ്ങനത്തെ ഒരു ക്യാബിനൊക്കെ ഉണ്ടാക്കി ഈ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യണത്. ഇത് വേഗ ഡിസൈനാണ് കേട്ടോ ഈ ബസ്. അപ്പുറത്ത് ട്രാവലറിലും പണി നടക്കുന്നുണ്ട്. ഞാനതിൽ കാര്യങ്ങൾ കാട്ടിത്തരാം കേട്ടോ. ചേട്ടൻ്റെ പേരെന്താ? അക്ഷയ്. അക്ഷയ്. ചേട്ടൻ്റെ? ആകാശ്. അപ്പം നിങ്ങളിതിൽ മെയിൻ പണിക്കാർ തന്നെയാണല്ലേ? ഓക്കെ ഓക്കെ. എന്തൊക്കെ ഇതിൽ ഫസ്റ്റ് ഇങ്ങനെ ഈ സെറ്റ് വർക്ക് ചെയ്യുമ്പോൾ ചെയ്യുക പരിപാടികളൊക്കെ എന്താ? സെറ്റ് വർക്ക് ചെയ്യുമ്പോഴത്തേന് ഞങ്ങള് കാർപ്പൻറ്റർ ഇതാണ്. അപ്പൊ ഞങ്ങൾക്ക് ക്യാബിന്റെ ഞങ്ങൾ വർക്ക് ഒരു മുറക്ക് നടക്കും. അപ്പത്തിന് ബാക്കിയുള്ളവര് വയറിങ്ങിന്റെ സെക്ഷനൊക്കെ ഒതുക്കി വരും. വയറിങ്ങിന്റെ വേറെ സെക്ഷൻ വേറെ സെക്ഷൻ ഉണ്ട്. ഇന്ന് അവിടെ 2-3 പേരുണ്ടായിരുന്നു. അവർക്ക് ഒരു കാരണം വന്നില്ല. അങ്ങനെ ഒരു അപ്പൊ നിങ്ങൾ ഈ കാർപ്പന്റിങ് സെക്ഷൻ മാത്രം നിങ്ങൾ ചെയ്യും? കാർപ്പന്റിങ് പിന്നെ അല്ലാതെ വയറിങ് ഹെൽപ്പ് അങ്ങനത്തെ അത് ഇത് സംഭവം കൂടുന്ന സംഭവങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാ അടുത്തത്? അത് പിന്നെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ലൈറ്റിങ്ങിലോട്ട് അതിന് വേറെ വർക്കേഴ്സ് ഉണ്ടോ? അല്ല, അത് ഇവരെല്ലാരും കൂടിയിട്ടുണ്ട്. പിന്നെ ഇതിലത്തെ വെക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു ആംപ്ലിഫയറും സംഭവങ്ങളൊക്കെ, അതൊക്കെ മേടിക്കാൻ കിട്ടുന്ന ആംപ്ലിഫയർ നമ്മൾ വെക്കുക. പിന്നെ ഇൻവേർട്ടർ അല്ലാതെ സെറ്റ് ചെയ്യും. അപ്പൊ അതിലുള്ള ഈ ഐറ്റംസ് ഒക്കെ ശരിക്കും നമുക്ക് പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടില്ലേ? എന്നിട്ട് ഇതില് ഇതേപോലെ നമ്മൾ കൂടും സംഭവങ്ങളൊക്കെ ആക്കി സെറ്റ് ചെയ്ത് വെക്കുക അല്ലേ? ഇവിടുത്തെ വേറൊരു ചേട്ടനാട്ടോ. ചേട്ടന്റെ പേരെന്താ? ശശികുമാർ. ചേട്ടൻ ഇവിടുത്തെ ഇന്റീരിയർ എന്തൊക്കെ ചെയ്യാം? വണ്ടിയുടെ ഇന്റീരിയർ, ക്യാബിൻ വർക്ക്, പിന്നെ അതിന്റെ മോഡൽ ഡിസൈൻ എല്ലാം ചെയ്യും. ഓക്കെ ഓക്കെ. അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ? ശരിക്കും പറഞ്ഞുതരാൻ പോയി കഴിഞ്ഞാൽ എന്നാ പറയാ, എന്തൊക്കെയാണ് വണ്ടിയുടെ ഫ്രണ്ട് പാനലിങ് ഉള്ളിൽ നമ്മൾ പ്ലൈവുഡ് കൊണ്ടാണ് ചെയ്യുന്നത്. പ്ലൈവുഡ് കൊണ്ട് ക്ലോത്ത് വെച്ച് ഇത് ചെയ്ത് ഡിസൈൻ ചെയ്ത് പിന്നെ ലൈറ്റ് കൂട്ടിപ്പിടിക്കും. അതിപ്പോ ഏത് ടൈപ്പ് ഡിസൈൻ നിങ്ങൾ ചെയ്യും? ഏത് ടൈപ്പ് ഡിസൈൻ ചെയ്യും. അവർ പറയുന്നതും ചെയ്യും. പിന്നെ ഞങ്ങളുടെ സ്വന്തമായിട്ടുള്ളതുകൊണ്ട് പിന്നെ പറഞ്ഞു തരാൻ വരച്ചു തരുന്ന അവര് തരുന്ന ഒരു വർക്കുകളൊക്കെ. അതിപ്പോ എത്ര ചെലവ് വരുന്നുണ്ട് അതിനൊക്കെ, ഈ പാനലിങ് ചെയ്യാനായിട്ട്? പാനലിങ്ങിന് പല റേറ്റ് ആണ്. റേറ്റ് എന്ന് പറയുന്നത് നിസ്സാരമല്ല. അതവരുടെ അനുസരിച്ച് എങ്ങനെയാ പറയുന്നത്, റേറ്റ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല അല്ലേ? ഓക്കെ ഓക്കെ. ഇത് ഇവിടെ ബസ് മാത്രമല്ല, ട്രാവലറും എല്ലാം ഉണ്ട്. ടൂറിസ്റ്റ് ബസ്സുകളെല്ലാം ചെയ്യും. ട്രാവലർ, ചെറിയ വണ്ടികളെല്ലാം ചെയ്യും. അങ്ങനെയാണ്. പിന്നെ സെറ്റ് വർക്കിനെ കുറിച്ച് പറയുമ്പോൾ ഈ ആംബ് സംഭവങ്ങളൊക്കെ വേറെ അഡീഷണൽ മേടിച്ചിട്ട് സെറ്റ് ചെയ്യും. ഓരോരുത്തരും ഓരോ സെക്ഷനാണ്. ഞാൻ ഇന്റീരിയർ വർക്ക് ചെയ്യുന്നു. പിന്നെ ആ വർക്ക് ചെയ്യുന്നവര് വേറെ ആൾക്കാരുണ്ട്. ഓക്കെ ഓക്കെ. ആ സംഭവം ആ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം. ഇതിന്റെ മെയിൻ ഹെഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജിതിൻ ചേട്ടൻ. ജിതിൻ. അപ്പോൾ ആൾക്ക് ഇതിനെ കുറിച്ച് കൂടുതൽ അറിയണ്ടാവും. ചോദിച്ചു നോക്കാം. കണ്ടില്ലേ വർക്ക്ഷോപ്പിലത്തെ അവരുടെ പണി സാധനങ്ങളാണ് സംഭവങ്ങളൊക്കെ. കണ്ടില്ലേ, നമ്മൾ സാധാരണ ടൂറിസ്റ്റ് ബസ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഈ സംഭവങ്ങൾ കൂടിയും ചെയ്യണമല്ലോ. ഇതിൻ്റെ ബാക്കിൽ എന്തൊക്കെ പ്രവർത്തിക്കണേ സംഭവങ്ങളാണെന്നൊക്കെ അറിഞ്ഞിരിക്കണ്ടേ. ഒരുപാട് പേര് ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. ശരിക്കും ചിലർ ചോദിക്കും ഇത് പ്രകാശ് ബോഡി കിട്ടുമ്പോൾ തന്നെ അവർക്ക് ചെയ്തുകൂടെയാണ്. പക്ഷെ അവർ ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. അവർ ബോഡി മാത്രമേ ചെയ്യുള്ളൂ. അവർ ബോഡി മാത്രം ചെയ്തിട്ട് വിടും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അതായത് ലൈറ്റ്സ്, സൗണ്ട്, ബാക്കി എന്തും അത് ഇതുപോലുള്ള സ്ഥാപനങ്ങളാണ് അതൊക്കെ ചെയ്തു കൊടുക്കുക. ജിതിൻ ചേട്ടൻ ഇപ്പോൾ ബസ്സിലാണ്, നമ്മുടെ വണ്ടിയിലിപ്പോൾ പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. നമ്മുടെ ജിതിൻ ചേട്ടനാണ് ഇതിൻ്റെ മെയിൻ ആൾ കേട്ടോ. ചേട്ടൻ അത് നിൽക്കണം. ഈ ചേട്ടനാണ് ഇതിൻ്റെ മെയിൻ ആൾ. ചേട്ടൻ പറയും, ചേട്ടൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജിതിൻ. അപ്പോൾ ഇദ്ദേഹമാണ് ഇതിൻ്റെ സാരഥി. ഇതിനെങ്ങനെയാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, എന്തൊക്കെ പരിപാടികൾ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? ഇതിൻ്റെ സെറ്റ് വർക്ക് സംഭവങ്ങൾ എന്ന് പറയാറുണ്ട് എപ്പോഴും. അപ്പോൾ സെറ്റ് വർക്ക് എന്താ സംഭവം? വണ്ടിയുടെ പാനലിങ്, പിന്നെ വണ്ടിയുടെ ഇതുപോലുള്ള പാനലിങ് അല്ലേ? സൗണ്ട്, സ്പീക്കറിന്റെ ഡിസൈൻസ്, ലൈറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ലെഡി സ്ട്രിപ്പിന്റെ പരിപാടി. പിന്നെ വലിയ TV വരുമ്പോൾ 55 TV വരുമ്പോൾ സ്ലൈഡിങ് ടെലിവിഷൻ ആക്കണം. സ്ലൈഡിങ് നിങ്ങൾ തന്നെ ചെയ്യാല്ലേ? പിന്നെ പിന്നെ വണ്ടിയുടെ EDC യൂണിറ്റ് ഫ്രണ്ടിലെ ക്യാബിനകത്താണ് വരുന്നത്. അത് നമ്മൾ പുറകോട്ടെടുത്ത് മാറ്റി ഇങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും.
അപ്പോൾ പ്രകാശിൽ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യും. ഇവിടെ മാറ്റി ചെയ്യും. ആ അതിപ്പോൾ സെറ്റ് വർക്കിനൊക്കെ എന്ത് കോസ്റ്റ് വരും? ഇത് ഒരു 3 ലക്ഷം രൂപയുടെ ബഡ്ജറ്റാണ് ഈ വണ്ടി. സെറ്റ് പറയുമ്പോൾ അതിൽ ലൈറ്റ്സും സൗണ്ടും ഒക്കെ വരും അല്ലേ? ആ പിന്നെ നമ്മുടെ വുഡ് വർക്കും പാനലിങ്ങും വയറിങ് അതിന്റെ പിന്നെ ഹൗസ് വയറിംഗ് കേബിൾസ് ആണ് ഉപയോഗിക്കുന്നത്. സ്പീക്കർ വയർ അല്ല ഉപയോഗിക്കുന്നത്. ഫിനോലെക്സിന്റെ കേബിളാണ് യൂസ് ചെയ്യുന്നതല്ല. ഫിനോലെക്സിന്റെ കേബിൾസ് ആണ്. ഏതിന്റെ? ഫിനോലെക്സ്. അതെല്ലേ? ഓക്കെ ഓക്കെ. ഹൗസ് വയറിംഗ് കേബിൾസ് ആണ് ഉപയോഗിക്കുന്നത്. ലോക്കൽ വയർ സ്പീക്കർ വയർ നമ്മൾ അല്ല യൂസ് ചെയ്യുന്നത്. എല്ലാം നല്ല ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കൊടുത്തുള്ളൂ. ഇവിടെ ചെയ്യുമ്പോൾ പണിക്ക് നമ്മൾ ഇച്ചിരി ലേറ്റ് ആവും. ചിലപ്പോൾ 10 ദിവസമൊക്കെ എടുക്കും ഒരു വണ്ടി ചെയ്യാനായിട്ട്. പിന്നെ വർക്കേഴ്സ് നമ്മൾ ഒത്തിരി പേരെ വെച്ചിട്ടില്ല, 4 പേർക്കുള്ളില്ല. ഇല്ല അതാണ്. പിന്നെ അപ്പോൾ ഇത്രയും ലേറ്റ്സ് സൗണ്ടിലും എല്ലാം ഒരുവിധമുള്ള എല്ലാ സംഭവങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? അപ്പോൾ എക്സ്ട്രീം ഓഡിയോ പാമ്പാടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എക്സ്ട്രീം ഓഡിയോസ് എന്നതിൻ്റെ പേര് ഞാൻ പറഞ്ഞു. പിന്നെ വേറെ അഡീഷണൽ വേറെ എന്തെങ്കിലും പിന്നെ നമ്മുടെ കസ്റ്റമർ പറഞ്ഞാൽ ചെയ്തു കൊടുക്കുമോ? അഡീഷണൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ ഈ ലൈറ്റ് ട്യൂബ് എല്ലാം ഇങ്ങനെ ഫ്ലാഷ് ചെയ്യുന്ന ടൈപ്പ് ലൈറ്റിങ് എല്ലാം ചെയ്ത് കസ്റ്റമർ പറയുന്ന അനുസരിച്ച് ചെയ്തു കൊടുക്കും. വീണ്ടും അതെല്ലാം അഡീഷണൽ ആണ്. അതെങ്ങനെയൊക്കെ മനസ്സിലായില്ലേ? ആ ട്യൂബോ? ഈ ട്യൂബ് എല്ലാം ട്യൂബ് ഉണ്ട്. അങ്ങോട്ട് അത് അങ്ങനത്തെ ട്യൂബ് പ്രകാശ് ബോഡിയായിട്ട് വരുമ്പോ ഇല്ല. പിന്നെ നമ്മൾ വരുമ്പോ ഇതിന്റെ വയറെല്ലാം മാറ്റി ചേസറെല്ലാം ഓടിക്കത്തുന്ന രീതിയിലെല്ലാം. ഓ അങ്ങനെയല്ലേ? അപ്പൊ അതുപോലെ സ്മോക്ക് ഇട്ടുണ്ട്. ഈ സ്മോക്ക് വരുന്ന സംഭവം ഒക്കെ നിങ്ങൾ ചെയ്യുന്നില്ല? ഈ സ്മോക്കിന്റെ സിസ്റ്റം ഒക്കെ എങ്ങനെ ശരിക്കും ചെയ്യണത്? സ്മോക്കിന്റെ സിസ്റ്റം നമ്മൾ 2 ഇൻവെർട്ടർ ആണ് വണ്ടിക്ക് യൂസ് ചെയ്യുന്നത്. ഒന്ന് സ്മോക്കും ഒരു ഇൻവെർട്ടറിലെ സ്മോക്ക്. ഇവിടെ ഒരു കൂളർ ഉണ്ട്. അങ്ങനെയുള്ള ലൈറ്റ് ഫാൻസി ലൈറ്റോ കാര്യങ്ങളെല്ലാം 2000 വാട്ട്സിന്റെ ഇൻവെർട്ടർ ആണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ്. ഇപ്പൊ ലേറ്റ് ഇട്ടുണ്ട് കണ്ടില്ലേ? ഇതിപ്പോ ഇവര് ചെയ്ത വർക്കാണ് കേട്ടോ. അതുപോലെ ആ സ്മോക്കൊക്കെ വരുന്നുണ്ടല്ലേ? ആകെ പുക ശരിക്കും കണ്ടില്ലേ? ഇത് ഇങ്ങനത്തെ ഈ പാനലിംഗ് ആണ് പറഞ്ഞത്. ഇതൊക്കെയാണ് ഈ ചേട്ടൻ്റെ വർക്ക്. ഇങ്ങനെ പാനലിൽ സംസാരിക്കാൻ പറ്റുന്നില്ല, സ്മോക്ക് കാരണേ. അതുപോലെ ചേട്ടൻ്റെ ഈ കമ്പനിയുടെ പേരാണ് എക്സ്ട്രീം ഓഡിയോസ്. ഇത് പാമ്പാടിയിലാണ്. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ നമ്മളതിന് മുന്നേ ആ ചേട്ടൻ്റെ ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം. ഈ സംഭവത്തിൽ നിന്നാണ് സ്മോക്ക് വരണത് കേട്ടോ. ഇത് വല്ലാത്തൊരു സ്മോക്ക് വരണ്ട. എന്തൊക്കെ പരിപാടിയല്ലേ വന്നുകൊണ്ടേ ഇരിക്കുന്നത്. ചില ആൾക്കാർക്ക് ടൂറ് പോകുമ്പോൾ സ്മോക്ക് ഇല്ലാതെ പറ്റുകയില്ല. സ്മോക്ക് ലേസർ ലൈറ്റ് സംഭവം ഇല്ലാത്ത വണ്ടി വിളിക്കില്ല ചില ആൾക്കാർ. സ്മോക്കിലൊരു സംഭവം ലിക്വിഡ് ഒഴിക്കും കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇത് തുറന്നിട്ടാണ് ആ ലിക്വിഡ് ഒഴിക്കുക. അതുകൊണ്ടാണ് ഈ സ്മോക്ക് ജനറേറ്റ് ചെയ്യണത്. അല്ല തന്നെ രണ്ട് സ്മോക്ക് ഉണ്ടാവില്ല. എന്തായാലും കുറേ പേര് ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ഈ വീഡിയോ എടുത്തപ്പോഴാണ് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ എനിക്ക് അറിയേണ്ടിയിരുന്നില്ല ഇത്രയ്ക്കൊന്നും. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് ഒരുപാട് പേര് ഇങ്ങനെ വർക്ക് ചെയ്തിട്ടൊക്കെയാണ് ഇത് ഇങ്ങനെ ആക്കിയെടുക്കണേ. അപ്പോൾ ജിതിൻ ചേട്ടൻ എക്സ്ട്രീം ഓഡിയോസിൻ്റെ ആൾക്കൊരു സ്പെഷ്യൽ താങ്ക്സ് ഉണ്ട് എന്തായാലും. ഇനിയിപ്പോൾ ഇതിൽ എന്താ വർക്ക് ബാക്കിയുള്ളത് ഈ വണ്ടിയിൽ? വണ്ടിയിലെ വർക്ക് ബാക്കി സ്മോക്ക് കംപ്ലൈന്റ് ആയിരുന്നു, മാറ്റി വെച്ചു. ഈ കോൾഡസ് മൈക്കെല്ലാം ചെക്ക് ചെയ്തോണ്ടിരിക്കും. ഒരു ഇത്ര നാളായിട്ട് ഓടാ കിടന്നുകൊണ്ട് റീസർവീസ് ചെയ്ത് കൊടുക്കുന്നതോടെ ഇത് ഓടാത്തൊരു വണ്ടിയാണല്ലേ? ഫസ്റ്റ് ട്രിപ്പിന് ഓടാൻ പോവുകയാണ്. അപ്പോൾ താങ്ക്സ് ചേട്ടാ, എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് രണ്ടുപേർക്കും. ജിതിൻ ചേട്ടനാണ് നമ്മുടെ ഇതിൻ്റെ ഓണർ, ഈ നമ്മുടെ എക്സ്ട്രീം ഓഡിയോസിൻ്റെ ഓണർ ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ കാരാണ് ഇപ്പോൾ ഇതിൽ വന്നിട്ട് ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ ചേട്ടനൊരു താങ്ക്സ് ഉണ്ട് കേട്ടോ. എന്തായാലും ഇനി പരിചയപ്പെടാൻ പറ്റി. അതെ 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 അതും ചേട്ടൻ ത്രൂവാണ് പറ്റിയത്. അപ്പോൾ എന്തായാലും ഒരുപാട് താങ്ക്സ് ഉണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ഈ സ്ഥാപനം നന്നായിട്ട് ഗംഭീരമായിട്ട് വളരട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ താങ്ക് യു സോ മച്ച്. പുറത്തേക്ക് ഇറങ്ങി നല്ല ചൂടായിരുന്നു വണ്ടി ഉള്ളിൽ. പിന്നെ സ്മോക്കും ഇട്ടിട്ടേ ആകെ ശ്വാസം മുട്ടി. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് റിവ്യൂ ചെയ്യാം അല്ലേ? ഇതിപ്പോൾ കിടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വർക്ക്ഷോപ്പും അതിൻ്റെ ഏരിയയാണ്. എന്നാലും സാരമില്ല, നമുക്കൊന്ന് വണ്ടി ഒന്ന് ഇവിടെ ഇട്ടിട്ട് തന്നെ റിവ്യൂ ചെയ്യാം. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ അതല്ല അതിൻ്റെ ഒരു ശരിയാവുക.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുന്നേ വണ്ടിയുടെ ഡീറ്റെയിൽസ് കുറച്ച് പറയാം കേട്ടോ. ഇത് നമ്മുടെ ലൈലൻഡിൻ്റെ ബൈക്കിംഗ് ചേസിൽ കെട്ടിയ സെഡോൺ അല്ലെങ്കിൽ Z1 ബോഡിയാണ് കേട്ടോ. ഇത് 180 ഹോഴ്സ് പവറാണ് ഈ വണ്ടിയുടെ പവർ. അതുപോലെ ടയർ സൈസ് പറയുകയാണെങ്കിൽ 295 ബാർ 80 R 22.5 ആണ് ഇതിൻ്റെ ടയർ സൈസ് വരുന്നത്. റേഡിയൽ ട്യൂബ്ലെസ് ടയറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇത് BS4 വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ യെല്ലോ ബസ് കിടക്കണ കിടപ്പ് കണ്ട എങ്ങനെയുണ്ട്, സൂപ്പർ അല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫ്രണ്ടിൽ വന്നാലേ വലിയൊരു വിൻഷീൽഡ് പോർഷൻ നമുക്ക് കാണാൻ സാധിക്കും. അതിന് തൊട്ട് മുകളിലായിട്ടൊരു 6 LED ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 കൊമ്പാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. കൊമ്പ് നല്ല വലിപ്പത്തിലുള്ള കൊമ്പാണ്. പിന്നെ അതിൻ്റെ മുകളിൽ ഉണ്ടല്ലേ കുറേ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് വരികയാണെങ്കിൽ ഇവിടെ ഒരു ബാഡ്ജിങ് കണ്ട, ദ ഓൾഡ് സ്മഗ്ലർ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ നെയിമിങ് അല്ല കൊടുക്കണേ. അത് നന്നായിരിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ ആ സ്റ്റിക്കർ വർക്ക്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വോൾവോ ടൈപ്പ് വൈപ്പറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്, 2 കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ട് താഴെയായിട്ട് ഒരു ക്ലാഡിങ് ഡിസൈനാണ് ഇവിടെ കാണാൻ സാധിക്കണേ. അതിന് മുകളിലായിട്ട് ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ തൊട്ട് താഴെ ബോണറ്റ് ഹുഡാണ് ഈ കാണുന്നത്. ബോണറ്റ് ഹുഡിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മുടെ ഗ്രില്ലിൻ്റെ പോർഷനാണ് ഈ കാണുന്നത് കേട്ടോ. ഗ്രില്ലിൻ്റെ നടുക്കിലായിട്ട് പ്രകാശിൻ്റെ ഒരു എംബിൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇപ്പുറത്തായിട്ട് ഇതാണ് ഇതിൻ്റെ ക്രാഷ് ഗാർഡ് കേട്ടോ. ക്രാഷ് ഗാർഡ് നമ്മൾ സ്ഥിരം കണ്ടു വന്നിട്ട ടൈപ്പ് അല്ല, ഒരു സ്റ്റീലിംഗ് കോട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ. പിന്നെ ഓവറോൾ നന്നായിട്ടുണ്ട് ആ ക്രാഷ് ഗാർഡ്. പിന്നെ ട്രാക്ഷൻ ലൈറ്റാണ് കാണുന്നത്, 2 ട്രാക്ഷൻ ലൈറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. അത് ബമ്പർ അല്ലെങ്കിൽ ക്രാഷ് ഗാർഡിൻ്റെ മുകളിലല്ല അത് കൊടുത്തേക്കണം കേട്ടോ. ഇത് ഈ ബോർഡർ മുകളിൽ തന്നെയാണ് ആ ട്രാക്ഷൻ ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് വരികയാണെങ്കിൽ ഇവിടെ ചേസ് വരുമ്പോൾ കൊടുക്കണ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കാണുന്നത് ഫോഗ് ലാമ്പാണ് കേട്ടോ. പിന്നെ ഈ സൈഡിലായിട്ടൊരു ചെറിയൊരു സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് വരികയാണെങ്കിൽ ഇതാണ് ഹെഡ് ലാമ്പ്സ് കേട്ടോ. 2 ഹെഡ് ലാമ്പ്സ് ഉണ്ട്. സൈഡിലായിട്ട് ഇൻഡിക്കേറ്റർ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് നമ്മുടെ RG ഹോൾഡേഴ്സിൻ്റെ ഫ്രണ്ടിലത്തെ വിശേഷങ്ങളും കാഴ്ചകളും. നമുക്കിനി അപ്പുറത്തെ സൈഡിലേക്ക് പോവാം. ഇപ്പുറത്തെ സൈഡിൽ വന്നാൽ നമുക്ക് ആദ്യം കാണാൻ സാധിക്കുന്നത് ഡ്രൈവർ ചേട്ടൻ്റെ ഡോറാണ്. അതിൻ്റെ മുകളിൽ ടെറർ ബോയ്സ് എന്ന് പറഞ്ഞ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിരിക്കുന്ന സംഭവം TG. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ തുറക്കുന്ന സംഭവം കണ്ട, ഈ തുറക്കുന്നതിന് മുകളിലും ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് വരികയാണെങ്കിൽ ഇവിടെ ഒരു LED ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തൊട്ട് മുകളിലായിട്ട് പാർക്ക് ബോഡി ഇൻഡിക്കേറ്റർ ലൈറ്റ് കാണാൻ സാധിക്കും. അതുപോലെ ഇതാണ് ഫ്രണ്ട് വീലിൻ്റെ ആർച്ച് കേട്ടോ. പിന്നെ വീലാണ്, വീലിൻ്റെ ക്യാപ്പാണ് ഈ കാണുന്നത്. സൈസ് ടയറിൻ്റെ 295 ബാർ 80 R 22.5 ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. റേഡിയൽ ട്യൂബ്ലെസ് ടയറാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് വരികയാണെങ്കിൽ ഇവിടെ ആയിട്ടൊരു LED ലൈറ്റ് കാണാൻ സാധിക്കും. ഈ പോർഷൻ എന്ന് പറഞ്ഞാൽ ഒരു ലഗേജ് വെക്കുന്ന ഒരു പോർഷനാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഡീസൽ അടിക്കുന്ന ആ പോർഷനാണ് കേട്ടോ. 350 ആണ് ടാങ്കിൻ്റെ കപ്പാസിറ്റി. പിന്നെ ഇവിടെയും ബോഡി ലൈറ്റ് പാർക്ക് ലൈറ്റ് ഒക്കെ കാണാൻ സാധിക്കും. അതുപോലെ ഇവിടെ RG ഹോൾഡേഴ്സ് പറഞ്ഞൊരു വലിയ ഒരു വട്ടത്തിൽ ഒരു സർക്കിളിൻ്റെ ഉള്ളിൽ അവരുടെ ബാഡ്ജിങ് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അത് നന്നായിട്ടുണ്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ഡിസൈനിങ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു ഫീലാണ് വണ്ടി കാണുമ്പോൾ തന്നെ. യെല്ലോ തീമിലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിലൊക്കെ ഒരു ഗ്രീൻ ബ്ലാക്ക് കോമ്പോയിലാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. ബദ്രി പറഞ്ഞ ചേട്ടനാണിത് പെയിൻറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഡിസൈൻ ചെയ്തത് അജയ് എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഭാഗത്ത് കണ്ട ഇവിടെയും RG ഹോൾഡേഴ്സ് കൊണ്ടുള്ളൊരു അവരുടെ നെയിമിങ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഓവറോൾ ഡിസൈനാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ആ മോൾ ഭാഗത്ത് കണ്ട ഒരു ബാഡ്ജിങ്, ആചാരപടിക്ക് ഇതാ ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കോളേജ് പിള്ളേർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുള്ള ഒരു ബാഡ്ജിങ് കേട്ടോ. എന്തായാലും സൂപ്പറായിട്ടുണ്ടല്ലേ. പിന്നെ അതിന് തൊട്ട് താഴെയായിട്ട് കുറേ നെയിമിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് വരികയാണെങ്കിൽ പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബാക്ക് വീലിൻ്റെ ആർച്ചാണ്. അതുപോലെ ഇവിടെ ആയിട്ടൊരു LED ലൈറ്റ്, ഇവിടെ ബോഡി ലൈറ്റ്, പാർക്ക് ലൈറ്റ്, ഇവിടെ ഒരു LED ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടയർ വന്നിട്ടുള്ളത് ട്യൂബ്ലെസ് റേഡിയൽ ടയറാണ്. മിഷ്ലിൻ്റെ ടയറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് പുറകിലേക്ക് തന്നെ പോവാം. പുറകിലേക്ക് പോകുമ്പോൾ അത് ഇവിടെ ആയിട്ട് ഒരു എമർജൻസി എക്സിറ്റാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എമർജൻസി എക്സിറ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് 3 ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഫുഡ് സ്റ്റെപ്പിൻ്റെ ഉള്ളിലും ലൈറ്റ് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് നമ്മുടെ സൈഡിലത്തെ കാഴ്ചകൾ ഈ വണ്ടിയുടെ. ഡിസൈനാണ് വീണ്ടും വീണ്ടും നമുക്ക് എടുത്ത് പറയേണ്ടത്. ഡിസൈൻ ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പറാണ്. അതായത് ആ യെല്ലോ, അതായത് ആ മഞ്ഞ നിറം എടുത്ത് കാണിക്കുന്നുണ്ട്. മഞ്ഞയിൽ കറുപ്പാണ്. അപ്പോൾ അതൊരു എന്താ പറയുക പ്രത്യേക ഒരു ഫീലാണ് വണ്ടി. നന്നായിരിക്കുന്നുണ്ട്. നമുക്കിനി പുറകിലേക്ക് പോകാം കേട്ടോ. നമുക്ക് പുറകിൽ വന്നാൽ കാണാൻ സാധിക്കുന്നത് ഈ സൈഡിലായിട്ട് ഒരു കോണി കൊടുത്തിട്ടുണ്ട്. ഹാഫ് സൈസ് കോണിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇതേപോലെ ഒരു കെറിവി ഡിസൈൻ, യു ഷേപ്പ് കെറിവി ഡിസൈനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ കെറിവി ഡിസൈനിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ബ്രേക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ തൊട്ട് മാറി ഇവിടെ പ്രകാശിൻ്റെ ഒരു ബാഡ്ജിങ് അതുപോലെ പ്രകാശിൻ്റെ ഒരു ലോഗോ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ അവിടെ നിന്ന് വരികയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് റിവേഴ്സ് ലൈറ്റ്, പാർക്ക് ലൈറ്റ്, ബ്രേക്ക് ലൈറ്റ്, ഇൻഡിക്കേറ്റർ ലൈറ്റ് ഒക്കെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബൂട്ട് സ്പേസ്. പിന്നെ തൊട്ട് താഴെയായിട്ട് നമ്മുടെ നമ്പർ പ്ലേറ്റിൻ്റെ ഏരിയ, അതിന് മുകളിലായിട്ട് 2 വയറിങ് ലൈറ്റുകളുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിലൊക്കെ നമ്മുടെ റിഫ്ലക്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് നമ്മുടെ RG ഹോൾഡേഴ്സിൻ്റെ പുറകിലത്തെ വിശേഷങ്ങളും കാഴ്ചകളും. നമുക്കിനി ഇപ്പുറത്തെ സൈഡിലേക്ക് പോകാം കേട്ടോ. ഇപ്പോൾ സൈഡിൽ വന്നാൽ നമുക്ക് ആദ്യം കാണാൻ സാധിക്കുന്നത് ഇവിടെയായിട്ട് ബോഡി ലൈറ്റ്, പാർക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ താഴെയായിട്ടൊരു LED ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ലഗേജ് ബോക്സാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്ക് വീലിൻ്റെ ആർച്ചാണ് ഈ കാണുന്നത്. അതിന് മുകളിലും ബോഡി ലൈറ്റ്, പാർക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിലൊരു LED ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഈ സൈഡിലൊരു LED ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടയറിൻ്റെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു, അതുകൊണ്ട് ഇനിയും വീണ്ടും റിപ്പീറ്റ് അടിക്കണില്ല. നമുക്ക് ഫ്രണ്ടിലേക്ക് തന്നെ പോവാം. ഇത് നമ്മുടെ സ്പെയർ വീൽ ഇരിക്കുന്ന ഏരിയ ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ വീലിരിക്കുന്നത്, സ്പെയർ വീൽ ഇരിക്കുന്നതിൻ്റെ ഉള്ളിലാണ്. പിന്നെ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ RG ഹോൾഡേഴ്സ് കൊണ്ടുള്ള അവരുടെ ബാഡ്ജിങ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അവിടെ നിന്ന് പോരുകയാണെങ്കിൽ ഇതും ഒരു സ്പേസിംഗ് ആണ്, ഇതും ലഗേജ് ഇരിക്കുന്ന ആ സ്പേസിംഗ് ആണ് ഈ കാണുന്നത്. പിന്നെ അവിടെ നിന്ന് മാറുകയാണെങ്കിൽ ഇത് നമ്മുടെ ബാറ്ററി ബോക്സ് ആണ് കേട്ടോ. 2 ബാറ്ററിയാണ് ഇതിലുള്ളത്. 12 വോൾട്ടിൻ്റെ 2 ബാറ്ററിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ 2 ഇൻവെർട്ടറും ഇതിലുണ്ട് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് വീണ്ടും ഫ്രണ്ടിലേക്ക് തന്നെ പോവാം. ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഫ്രണ്ട് വീലിൻ്റെ ആർച്ചാണ്. ഫ്രണ്ട് വീലിൻ്റെ ആർച്ചിൻ്റെ മുകളിലായിട്ട് ബോഡി ലൈറ്റ്, പാർക്ക് ലൈറ്റ്, ഇൻഡിക്കേറ്റർ ലൈറ്റ് ഒക്കെ കാണാൻ സാധിക്കും. അതുപോലെ ഇവിടെയായിട്ട് ഒരു എമർജൻസി സ്വിച്ച്, പുറത്തുനിന്ന് അമർത്തുന്ന സ്വിച്ചാണത്, അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ നമ്മുടെ ഓട്ടോമാറ്റിക് ഡോറാണ്, ഫ്രണ്ടിലത്തെ ഓട്ടോമാറ്റിക് ഡോറാണ് ഈ കാണുന്നത്. അതിന് മുകളിലും ടെറർ ബോയ്സ് വേണ്ടിയുള്ള സ്റ്റിക്കർ അപ്പുറത്ത് പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുഡ് സ്റ്റെപ്പാണ് ഈ കാണുന്നത്. പിന്നെ അതുപോലെ പറയുകയാണെങ്കിൽ ഈ സൈഡിലായിട്ടൊരു സൈഡ് മിറർ കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റബിളാണ് കേട്ടോ, മാറ്റി നീക്കിയൊക്കെ വയ്ക്കാം. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് നമ്മുടെ RG ഹോൾഡേഴ്സിൻ്റെ സൈഡിലത്തെ വിശേഷങ്ങളും കാഴ്ചകളും. നമുക്കിനി വണ്ടിയുടെ ഉള്ളിൽ കൂടി കയറി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഉള്ളിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. വണ്ടിയുടെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ലൈറ്റ്സിൻ്റെ ഒരു മയാണ്, അല്ലെങ്കിൽ ഒരു ഘോഷയാത്ര എന്നൊക്കെ പറയില്ലേ, അങ്ങനെ സംഭവം അതിൽ കാണണേ. എന്താ പറയുക, വല്ലാത്തൊരു ഫീലാട്ടോ. നമുക്ക് സ്ഥിരം ചെയ്യണ പോലെ പുറകുനിന്ന് കിടന്നെ വരാം, അത് നല്ലത്. സ്മോക്കൊക്കെ അവർ രക്ഷയിലിട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇത് പറയാൻ പറ്റുന്നില്ല നമുക്ക്, അത്രയും സ്മോക്ക് വന്നുകൊണ്ടിരിക്കണത് കണ്ടില്ലേ. അപ്പോൾ പുറകിൽ വന്ന ഇതേപോലെ ഒരു ലേസർ ലൈറ്റിൻ്റെ ഒരു പോർഷനാണ് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓഫ് ചെയ്ത് പോകണു. അവരുടെ RG ഹോൾഡേഴ്സ് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് അവിടെ. ഇതാണോ ഈ കണ്ണിലേക്ക് അടിക്കുക ഈ ലേസറിൻ്റെ സംഭവം. അപ്പോൾ തൊട്ടിപ്പുറത്തായിട്ട് 2 സ്പീക്കർ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ 2 DD ആണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ അത് കഴിഞ്ഞാൽ പിന്നെ റിയർ ഗ്ലാസിൻ്റെ പോർഷനാണ് കേട്ടോ. ഈ ബാക്കിലായിട്ട് ഒരു 5 LED ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് വരികയാണെങ്കിൽ ഇവിടെ എമർജൻസി എക്സിറ്റ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ വണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ടി പുത്തൻ വണ്ടിയാണ്. അതായത് ബോഡി കെട്ടിയിട്ട് വണ്ടി ഒരു ഓട്ടം പോലും ഓടിയിട്ടില്ല. ഇത് കന്യോട്ടം ഇനി അടുത്ത ആഴ്ചയിലാണ് ഓടാൻ പോകുന്നത്. കോവിഡും കാര്യങ്ങളൊക്കെ വന്ന കാരണേ പണിതങ്ങനെ ഇട്ടു എന്ന് മാത്രം. പിന്നെന്താ പറയാനുള്ളത്, ഒരു മാസ് ഇൻറ്റീരിയറാണ് കേട്ടോ. ലൈറ്റ്സും മയാണ്, ഇഷ്ടം പോലെ ലൈറ്റ്സാണ്. ഞാൻ പിന്നെ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ എക്സ്ട്രീം ഓഡിയോസ് ആണല്ലോ ഇതിൻ്റെ സെറ്റ് വർക്കും സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇട്ടിട്ട് മുഴുവനായിട്ട് വർക്ക് കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് കുറച്ചുകൂടി വർക്കുകൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളൊരു വീഡിയോ ചെയ്തു എന്ന് മാത്രം. എന്തായാലും ഒരു രക്ഷയില്ലാത്ത വണ്ടി കേട്ടോ, സൂപ്പർ ഇൻറ്റീരിയറാണ്. അതുപോലെ ഈ വണ്ടി ഒരു വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു വോൾവോ ആണ്, വോൾവോ ക്യാബിനാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതായത് ഡ്രൈവറുടെ ആ ബോണറ്റിൻ്റെ ആ ക്യാബിനും ആ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വോൾവോ ക്യാബിനാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ സാധാരണ പ്രകാശിൽ വരുന്ന ഒരു ഡിസൈനല്ല ഇതിൽ വന്നിട്ടുള്ളത്, വോൾവോ ക്യാബിനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ പറയാം. സ്മോക്ക് ഇപ്പോഴും എൻ്റെ ഉള്ളിൽ നിൽക്കുക, തങ്ങി നിൽക്കുക, പോയിട്ടില്ല. എന്തായാലും ടൂറ് പോകാൻ പറ്റിയ അടിപൊളി വണ്ടി കേട്ടോ, യാതൊരു സംശയമില്ല. ഗംഭീര വണ്ടിയാണ്, ഇപ്പം തന്നെ ബുക്ക് ചെയ്തോളൂ. പിന്നെ നമുക്ക് എടുത്ത് പറയാനായിട്ട് വേറെ സംഭവമൊന്നുമില്ല. സീറ്റ്സൊക്കെ നമുക്ക് സ്ഥിരം വരുന്ന പ്രകാശിൻ്റെ സീറ്റ്സിൻ്റെ വന്നേക്കുന്നത് 3+2 ലേഔട്ടിലാണ് ഇതിൽ വന്നിട്ടുള്ളത് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്. പിന്നെ പ്ലാറ്റ്ഫോം അലുമിനിയം പ്ലാറ്റ്ഫോമാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ സ്ഥിരം നമ്മൾ കണ്ടിട്ടുള്ള ടൈപ്പ് തന്നെയാണ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതുപോലെ കട്ടൺ ഒരു ഓറഞ്ച് തീമിലൊരു കട്ടനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 2 സൈഡിൽ ഫാൻ കൊടുത്തിട്ടുണ്ട്, അതൊരു 10 ഫാൻ കൊടുത്തിട്ടുണ്ട്. 2 സൈഡിലായിട്ട് 10 ഫാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ബെർത്തിൽ ഇതുപോലെയുള്ള ഒരു സൈഡ് സ്ട്രിപ്പ് ലൈറ്റ് പോയിട്ടുണ്ട്. അതുപോലെ ഇതുപോലുള്ള ലൈറ്റ്സ് കുറേ കൊടുത്തിട്ടുണ്ട്. സ്ഥിരം നമ്മൾ പറയണത്, അതുകൊണ്ട് ഞാൻ എടുത്ത് പറയണില്ല. ഇങ്ങനത്തെ ഒരുപാട് ലൈറ്റ്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് നമ്മുടെ പാനലിംഗ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് സെറ്റ് വർക്ക് ചെയ്യാൻ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ എക്സ്ട്രീമിലാണ് വന്നേക്കുന്നത്. ഈ എക്സ്ട്രീം ഓഡിയോസാണ് ഈ വണ്ടിയുടെ ഫുൾ സെറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ അവിടെ ഇട്ടാണ് ഈ വണ്ടി റിവ്യൂ ചെയ്യണത്. അപ്പോൾ പാനൽ വർക്ക് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പാനൽ വർക്ക് എന്ന് പറഞ്ഞാലേ
അതായത് പ്രകാശ് ബോഡി ആയിട്ട് വരുമ്പോൾ ഈ സംഭവങ്ങൾ പാനലും സംഭവമൊന്നും ഉണ്ടാവില്ല, വെറും ബോഡി ആയിട്ട് ഉണ്ടാവുക. അപ്പോൾ ഞാൻ എടുത്ത് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ സെറ്റ് വർക്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ഈ 2 DD ഈ 2 DD സംഭവമൊക്കെ ഈ പറഞ്ഞ എക്സ്ട്രീം ഓഡിയോസാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു ക്യാബിൻ, അതായത് ഇങ്ങനത്തെ ഒരു പോർഷനൊക്കെ ചെയ്തിട്ടുള്ളത് നമ്മുടെ എക്സ്ട്രീം ഓഡിയോസാണ്. ഈ ലേസർ ലൈറ്റ് ഈ സംഭവങ്ങളൊക്കെ എക്സ്ട്രീം ഓഡിയോസാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ എടുത്ത് പറയുകയാണെങ്കിൽ ഇതാണ് പാനൽ എന്ന് പറഞ്ഞത്. അതായത് ഫുള്ള് വണ്ടിയുടെ ഇൻറ്റീരിയർ പാനലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. സാധാരണ നമ്മളിപ്പോൾ ഇതുവരെ ചെയ്ത വണ്ടികൾ ഇത് ഫുൾ പാനൽ ചെയ്ത വണ്ടി ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ വണ്ടി ഫുൾ പാനലിങ് ചെയ്തിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. കണ്ടില്ലേ, സ്മോക്ക് നിൽക്കുന്ന കാരണം നിങ്ങൾക്ക് അത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല. ഇതാണ് പാനലിങ് ചെയ്യാന്ന് പറഞ്ഞാൽ. അതായത് ഇത് പ്ലൈവുഡാണ് ഇതിൻ്റെ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിന് മുകളിൽ അപ്പോൾസ്ട്രി ഒട്ടിക്കലും സംഭവങ്ങളൊക്കെയാണ് ചെയ്യുക. അതായത് കംപ്ലീറ്റ് ഒരു ഫോൾ സീലിംഗ് പോലുള്ള പരിപാടി, അതാണ് ഈ പാനലിങ് ചെയ്യാന്ന് പറഞ്ഞാൽ. ഇതൊക്കെ ഓരോ ആർട്ട് വർക്കുകളാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. അത് നല്ല കാണാൻ നല്ല വൃത്തിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ അട്രാക്റ്റീവാണ്, എല്ലാം അട്രാക്റ്റീവാണ്, ഒന്നും പറയാനില്ല. ഫ്രണ്ടിൽ വരികയാണെങ്കിൽ ഇതുപോലെ ഒരു ഗിറ്റാർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ് LED സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫ്രണ്ട് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇതും ഒരു പാനലിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ ഭാഗം മനസ്സിലായോ? പെട്ടെന്ന് എടുത്ത് നമുക്ക് മനസ്സിലാവില്ല എന്താണ്. ഇത് നമ്മുടെ എയർ വെൻ്റാണ്. അത് അതിൻ്റെ ഉള്ളിൽ LED സ്ട്രിപ്പ് ഇട്ടായിരുന്നേ നമുക്ക് ഇങ്ങോട്ട് നോക്കുമ്പോൾ വേറെ എന്തോ ഒരു ആകാശത്തേക്കൊക്കെ നോക്കുന്ന ഒരു ഫീല്. എന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ ഇവിടെ വരികയാണെങ്കിൽ ഇതാണ്ട 2 സിംഹത്തിൻ്റെ ഫോട്ടോസാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ LED സ്ട്രിപ്പ് കൊടുത്ത കാരണം അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വർക്കുകളാണ് ഇവർ ഈ പാനലിങ്ങോടുകൂടി ചെയ്യണത്. ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് എക്സ്ട്രീം ഓഡിയോസാണ് കേട്ടോ. ആളൊരു മാസമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇൻറ്റീരിയറൊക്കെ ഏത് രീതിയിൽ നമ്മൾ പറഞ്ഞോ ആ രീതിയിൽ ചെയ്തു തരും. ഏത് ലെവലിൽ നമ്മൾ പറഞ്ഞാലും ആ ലെവലിൽ അവർ ചെയ്തു തരും. അതാണ് നമ്മളുടെ ഒരു ഐഡിയ ഉണ്ടായാൽ മതി, അവർ ചെയ്ത് എന്ത് രീതിയിലാക്കി തരും. അതാണ്. പിന്നെ ഇത് ഇവരുടെ സ്ഥാപനം വരുന്നത് നമ്മുടെ പാമ്പാടിയിലാണ് കേട്ടോ. കോട്ടയത്തെ പാമ്പാടിയിലാണ് ഇവർ എക്സ്ട്രീം ഓഡിയോസ് സ്ഥിതി ചെയ്യണത്. അതുപോലെ തന്നെ നമ്മുടെ നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു നമ്മുടെ RG ഹോൾഡേഴ്സ്. അവരും പാമ്പാടിയിൽ തന്നെയാണ് അവരുടെ സ്ഥലം. ഇത് പുതുപുത്തൻ വണ്ടിയാണ്. അതായത് സീറ്റ് കവർ പോലും പൊട്ടിച്ചിട്ടില്ല ഇതിൻ്റെ. അതതിൻ്റെ വേറൊരു പ്രത്യേകത കേട്ടോ. കണ്ടില്ലേ, സീറ്റ് കവറൊന്നും പൊട്ടിച്ചിട്ടില്ല. കണ്ടോ എങ്ങനെയുണ്ട്, സീറ്റ് കവറൊന്നും പൊട്ടിച്ചിട്ടില്ല. സീറ്റ് വന്നിട്ടുള്ളത് നല്ല പോളിസ്റ്ററിയാണ്. ഒരു ചെക്ക് ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നന്നായിരിക്കുന്നുണ്ട് കാണാനൊക്കെ. അതുപോലെ സ്ഥിരം പറയണ പോലെ വുഡൻ ഹാൻഡ് റെസ്റ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതും കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എടുത്ത് പറഞ്ഞത് ലൈറ്റ്സിനെ കുറിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഒരുപാട് ലൈറ്റ്സ് ഇതിൽ വന്നിട്ടുണ്ട്. ഒരുപാട് ലൈറ്റ്സും അതുപോലെ ആർട്ട് വർക്കുകളാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഒരുപാട് പാനലിംഗ് വർക്കുകൾ, അതായത് ഈ ഭാഗം തൊട്ടിട്ട്, അതായത് ബാക്ക് സൈഡ് തൊട്ടിട്ട് ഫ്രണ്ട് സൈഡ് വരെ ഇതുപോലെ പാനലിംഗ് വർക്കുകളാണ് ചെയ്തേക്കണേ. അറ്റം വരെ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അത് കാരണം ഒരുപാട് അട്രാക്റ്റീവാണ്. ഇതുപോലെ ഉണ്ടാ LED ലൈറ്റ്സ് സ്ട്രിപ്പ് ലൈറ്റാണ് മൊത്തം ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. ലൈറ്റ്സും അതുപോലെ ലേസർ ലൈറ്റുകളും അങ്ങനെ ഇഷ്ടം പോലെ സംഭവങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എന്തായാലും നല്ല രസമുണ്ട്. ഈ പാനലിങ് അതിഗംഭീരം കേട്ടോ, ഒന്നും പറയാനില്ല. പാനലിങ് സൂപ്പറാണ്. അതുപോലെ കുറേ LED ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് വരികയാണെങ്കിൽ ഇവിടെ ആയിട്ടൊരു ഹൈഡ്രോളിക് TV കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പാനലിൽ ഇതുപോലെ ഒരു ഗിറ്റാറും സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡോം ലൈറ്റ്, അതുപോലെ തന്നെ ഇതാ ഒരു പാനലിൽ വേറെ കുറേ ലൈറ്റ്സും സംഭവമൊക്കെ കാണാം. പിന്നെ അവിടെ നിന്ന് വരികയാണെങ്കിൽ ഇത് അവിടെ ആയിട്ടും ഒരു TV കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലൈഡിങ് TV ആണ് കേട്ടോ. ടിവിയുടെ വർഷം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് RG ഹോൾഡേഴ്സ് എന്നുള്ളൊരു ബാഡ്ജിങ് ആണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്രകാശിൻ്റെ ഒരു ബാഡ്ജിങ്, അതുപോലെ തന്നെ ഒരു ബെൽ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഹസാർഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സാധാരണ നമുക്ക് കാണാറുള്ളത് ഒരു ഫ്രിഡ്ജാണ്. ഇതിലിപ്പോൾ ഫ്രിഡ്ജ് ഊരി വെച്ചിരിക്കുകയെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഉള്ളിലും കുറച്ച് സ്പേസിങ്ങും സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ ഒരു സെൻസറിൻ്റെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. സാധാരണ ആ സൈഡിലേക്കാണ് വരിക, അത് ഇങ്ങോട്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് നമ്മുടെ ഉള്ളിലത്തെ കാഴ്ചകളും വിശേഷങ്ങളും നമ്മുടെ RG ഹോൾഡേഴ്സിൻ്റെ. ഇനി നമുക്ക് വണ്ടിയുടെ സെറ്റ് ഒന്ന് വെച്ച് നോക്കാം, എങ്ങനെയുണ്ട് അതിൻ്റെ എഫക്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാൻ പാട്ടും സംഭവങ്ങളൊക്കെ കേൾപ്പിച്ച് തരാം. അതിൻ്റെ മുന്നേ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഡ്രൈവിംഗ് ക്യാബിനിൽ നിന്ന് പറയാനുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് ക്യാബിൻ. ഇത് വോൾവോ ടൈപ്പ് ക്യാബിനാണ് ഇതിൽ വന്നിട്ടുള്ളത്. സാധാരണ ഇതേപോലത്തെ ഒരു ക്യാബിനല്ലല്ലോ നമ്മൾ കാണാറുള്ളത്. നമ്മുടെ വോൾവോ ബസ്സിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലത്തെ ഒരു ക്യാബിനാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് പോവാം. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ നമുക്ക് സ്ഥിരം പറയുന്ന പോലെ RPM മീറ്റർ, കിലോമീറ്റർ പെർ അവർ, എയറിൻ്റെ 2 മീറ്റർ, അതുപോലെ ടെമ്പറേച്ചർ മീറ്റർ, അതുപോലെ ഫ്യൂവലിൻ്റെ ഒരു മീറ്റർ, പിന്നെ ബാറ്ററി ഒരു മീറ്ററാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എഞ്ചിൻ ബ്രേക്കാണ്. അതുപോലെ തന്നെ അതിൽ തന്നെ വൈപ്പറും സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഇൻഡിക്കേറ്റർ ലാമ്പും മറ്റേ സംഭവങ്ങളൊക്കെയാണ് ഇതിൽ കാണുന്നത് കേട്ടോ.
പിന്നെ അവിടെ നിന്ന് വരികയാണെങ്കിൽ ഗിയർ ലിവറാണ് ഈ കാണുന്നത്. ഇതിൽ ഗിയറും പൊസിഷൻ പറഞ്ഞാൽ 6+1 6 ഫോർവേഡും ഒരു റിവേഴ്സുമാണ്. പിന്നെ ഇവിടെയായിട്ട് നമ്മുടെ ബാക്ക് ക്യാമറയുടെ ഒരു സ്ക്രീൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സ്ക്രീനിൽ നമുക്ക് ഇതിലും കാണാൻ പറ്റും. പിന്നെ എസിയുടെ ഒരു സ്വിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയ്ക്കൊക്കെയാണ് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ നമുക്ക് പറയാനുള്ളതും അതുപോലെ ഡാഷ്ബോർഡിനെ കുറിച്ച് പറയാനുള്ളതും. ഇനി നമുക്ക് സെറ്റ് വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. സെറ്റ് വർക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ചെയ്തിട്ടുള്ള എക്സ്ട്രീം ഓഡിയോസാണ് ഇതിൽ സെറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്. എക്സ്ട്രീം ഓഡിയോസിൻ്റെ ഒരു ബാഡ്ജിങ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. തൊട്ട് മുകളിലായിട്ടൊരു LCD സ്ക്രീൻ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ കാണുന്നത് ഒരു DVD പ്ലെയറാണ് കേട്ടോ. അതുപോലെ ഇതാണ് ഇതിൻ്റെ മിക്സർ സംഭവങ്ങളൊക്കെ ഇതാണ്. എന്തായാലും സൂപ്പർ അല്ലേ. പിന്നെ അവിടെ നിന്ന് വരികയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ ആമ്പുകൾ. 4 ആമ്പാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഈ ആമ്പിൻ്റെ സൈഡിലൊക്കെ LED ലൈറ്റ് കൊടുത്തിട്ടേ ഗംഭീരമാക്കിയിട്ടുണ്ട്. ഒരു ബ്ലൂ തീമിലുള്ള ലൈറ്റാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല അട്രാക്റ്റീവാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ തൊട്ട് താഴെയും ഒരു ആമ്പ് ഉണ്ട്, അത് ഗ്രീൻ തീമിലാണ് ചെയ്തേക്കണേ. അതും കാണാൻ നല്ല അട്രാക്റ്റീവാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാർക്കിംഗ് ബ്രേക്കാണ് കാണുന്നത്, അതായത് ഹാൻഡ് ബ്രേക്ക്. പിന്നെ നമ്മുടെ ഡ്രൈവിംഗ് സീറ്റ് അതൊരു രക്ഷയില്ല, അത് പണ്ടത്തെ പോലെ തന്നെ അല്ലേ, ഒരു മാറ്റമില്ല. എന്തൊക്കെ മാറിയില്ല അത് മാറില്ല. എന്തായാലും ഓവറോൾ സൂപ്പറാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. പിന്നെ ഒരു കാര്യം വിട്ടു, നമ്മൾ ഇൻറ്റീരിയറിൽ നമ്മുടെ പാനൽ വർക്ക് ചെയ്തിട്ടില്ലേ, അതുപോലത്തെ പാനൽ വർക്ക് നമ്മുടെ ഡ്രൈവർ ക്യാബിനും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ വർക്ക്, നന്നായിരിക്കേണ്ട ആ വർക്ക് കേട്ടോ. പിന്നെ അവിടെ നിന്ന് വരികയാണെങ്കിൽ 2 സ്പീക്കർ കൊടുത്തിട്ടുണ്ട്, 2 ഫാനും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഫാനൊന്നും ഇല്ലാതെ വണ്ടി ഓടിക്കാൻ എളുപ്പമല്ല ഈ ചൂടുകാലത്ത്. ഈ മാർച്ച് ഏപ്രിൽ സമയത്തൊക്കെ ഒരു രക്ഷയില്ല. ഇനി നമുക്ക് വണ്ടിയുടെ മ്യൂസിക് സിസ്റ്റം, അതായത് വണ്ടിയുടെ പാട്ട്, ഇത്ര നേരം നമ്മളിവിടെ ഉണ്ടായിരുന്നു, ഈ വർക്ക്ഷോപ്പിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ വർക്ക് എങ്ങനെയുണ്ട് നമുക്ക് നോക്കണ്ടേ, ഇവരുടെ സൗണ്ട് സിസ്റ്റം ഒക്കെ ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
പിന്നെ ഇതിൽ പറയാൻ വിട്ട ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ പാട്ട് കേൾപ്പിക്കണേക്കാട്ടും മുന്നേ നമുക്ക് പരിചയപ്പെടേണ്ട 2-3 പേരുണ്ട്. വാ ബദറേ, ഇങ്ങോട്ട് വാ. ഒളിഞ്ഞു നിൽക്കല്ലേ. ഇവരാണ് ഇതിന്റെ എന്താ നിങ്ങള് ഇതിന്റെ തസ്തിക എന്താ നിങ്ങൾക്ക് ഇതില്? ആ അത് നിങ്ങള് ഈ വണ്ടിരെ എല്ലാ വണ്ടിയിലും പോകൂലേ? മാറി മാറി പോവും. ഓക്കെ ഓക്കെ. എന്താ പേര് ബദറിന്റെ? നിഷാദ്. ബദറിന്റെ അജിത്ത്. ആ ഇവിടെ തന്നെയാണ്, കോട്ടയത്താണ് വീട്? ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ എങ്ങനെ പോണു? കോവിഡൊക്കെ ആയിട്ട് ആകെ കഷ്ടമാണല്ലേ? നീ ഞായറാഴ്ച തന്നെ കന്യോട്ടല്ലേ? പിന്നെ ഇതാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ കേട്ടോ. ചേട്ടന്റെ പേര് അജി. 2 അജിത്ത് ഉണ്ട് അല്ലേ? മറ്റേ ആള് അജി. ഓക്കെ ഓക്കെ. ചേട്ടൻ എത്ര വർഷമായി ഇപ്പൊ ഇതിലായിട്ട്? അതെ അല്ലേ? എങ്ങനെ പോണു? കുഴപ്പമില്ല, എന്നാലും സീസണിലോടുന്ന ആ ഓട്ടം ഇല്ല. ഇല്ല വരുന്നതുള്ളൂ. കൊറോണ കഴിഞ്ഞ് നമ്മള് രക്ഷോട്ട് വരുന്നതുള്ളൂ. പിന്നെ എന്തെങ്കിലും പറയാണ്ടോ? എല്ലാവരും പിന്തുണ. ഓക്കെ ഓക്കെ ഓക്കെ. ഇനി വേറൊരു ചേട്ടൻ കൂടി ഉണ്ട് അല്ലേ? 2 ഏട്ടന്മാർ കൂടി ഉണ്ട്. ചേട്ടാ നമുക്ക് വൈൻഡപ്പ് ചെയ്യണ്ടേ? ഇങ്ങോട്ട് വരും. എല്ലാരും അപ്പുറത്ത് മാറിയിരിക്കുക. ചേട്ടാ ഇപ്പൊ ഏത് വണ്ടിയിലാ? ഈ വണ്ടിയിൽ തന്നെയാണല്ലേ? ഓക്കെ ഓക്കെ. ആ ഇത് സൂപ്പർ വണ്ടിയാണ്. ചേട്ടനപ്പോൾ ഏത് വണ്ടിയിലാ? റെഡ് വണ്ടിയില. നമ്മൾ രാവിലെ കണ്ട വണ്ടിയില്ലേ? ആ നീരാളി. ആ നല്ല നല്ല പേരുകളാ. നീരാളി. പിന്നെ എന്താ സ്മഗ്ലർ അല്ലേ? ആ അല്ല ഇങ്ങനെയൊക്കെ ഓരോ പേരുകളും സംഭവങ്ങളൊക്കെ ഇടുമ്പോഴാണല്ലേ ഒരു അട്രാക്റ്റീവ് ആൾക്കാർക്ക്, പിള്ളേർക്കൊക്കെ. ഇതിന് ടോപ്പ് ലൈറ്റ് വെച്ചിട്ടില്ല അല്ലേ? നമ്മൾ സ്ഥിരം എപ്പോൾ പറയുമ്പോഴേ ടോപ്പ് ലൈറ്റ് എന്ന് പറയും. വണ്ടിയുടെ വർക്കുകൾ തീർന്നു വരുന്നുള്ളൂ. അപ്പം ഇത് പുതിയ വണ്ടി, ഇതിപ്പം നമ്മളെ ഇതില് ജി ഫോമിൽ ഇട്ടിരിക്കുകയായിരുന്നു. ഈ വണ്ടി ഇന്നലെ ജി ഫോമിൽ ഇറക്കി വർക്കുകൾ തീർന്നു. അപ്പൊ ഓരോരോ തീർന്നു വരുന്നുള്ളൂ. ഓക്കെ ഓക്കെ. പിന്നെ വേറൊരു ചേട്ടൻ കൂടി ഉണ്ട്. ചേട്ടൻ മറ്റേ വണ്ടിയിലത്തെ ഡ്രൈവറാണല്ലേ? തന്നെയാണോ നിങ്ങൾ 2 പേര്? ആ ചേട്ടൻ്റെ പേര്? സജി. ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റ് വർക്കിൻ്റെയും അതുപോലെ RG ഹോൾഡേഴ്സിൻ്റെ സ്റ്റാഫ്സ് കേട്ടോ. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, വീണ്ടും പറയാണ്. ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്ര നേരമായി നമ്മൾ, അതുകൊണ്ട് വണ്ടി പുറത്തേക്ക് എടുക്കണമൊന്നുമില്ല. വണ്ടി പണി കുറച്ചുകൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനാബിൾ ചെയ്തിടുക. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അതൊരിക്കും തൽക്കാലം ബൈ. നമസ്കാരം.